വി ആർ സ്പിരിച്വൽ ബീങ്സ്, നമ്മൾ ആത്മീയ ജീവികളാണ്. അതുകൊണ്ട് ആത്മാവിന് മാത്രമേ നമ്മളിൽ ആ സന്തോഷം തരാനൊക്കൂ. And that is why Jesus said, my words are spirit and that will give you life. അവനാണ് യേശു പറഞ്ഞു, എൻ്റെ വചനം ആത്മാവാണ്, ആ ആത്മാവ് നിങ്ങൾക്ക് ജീവൻ തരും. And this is why Jesus came to restore the fellowship. And if we tell the world that there is a God who hears, God who speaks, God whom you can touch the presence, he is so real and he loves you. If we can preach this, I know that all the 8 billion are ready to listen to us. ഈ സമയത്ത് ലോകത്തോട് പറയേണ്ടത് ഒരു മതമല്ല, ഒരു ദൈവമുണ്ട്, നിങ്ങളെ കേൾക്കുന്ന, നിങ്ങളുടെ വേദനയെ അറിയുന്ന, വ്യക്തിപരമായി ബന്ധപ്പെടാവുന്ന ഒരു സ്നേഹിതനായി നിങ്ങളുടെ അടുക്ക വരുന്ന ഒരാളുണ്ട്. ആ സുവിശേഷം ലോകത്തോട് നമ്മൾ പറഞ്ഞാൽ 800 കോടി പേരെയും ദൈവത്തിന്റെ സ്നേഹിതരാക്കി മക്കളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. We don't have to compete with anybody. നമ്മൾ ആരോടും ഒരു മത്സരം. And that is why Jesus, when he, before he was rising from the dead, before he, after he rose up, before his resurrection, the Bible says that he went close to the disciples. കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ശേഷം സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്ന് നമ്മൾ വായിക്കും. The word in Matthew 28:19-18, the Bible says like this. Yeshu aduthu ennu. Yeshu aduthu chennu. Swargathilum bhoomiyilum. Swargathil. The word that Jesus went near his disciples shows his desperation, shows the urgency, shows that he is not commanding but requesting. Yeshu aduthu chennu ennu parayumbol karthavaya Yeshu Christuvine aa sandesham ആ അന്ത്യ നിയോഗം കൊടുക്കുന്ന ആ ആ സമയത്ത് തനിക്കുള്ള വ്യഗ്രത അതൊരു ഒരു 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 അടിച്ചേൽപ്പിക്കുന്ന ഒരു കൽപ്പനയല്ല, മക്കളുടെ അടുത്ത് ചെന്ന് അവരെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന സുവിശേഷത്തിന്റെ വ്യഗ്രതയാണ് നമ്മൾ കാണുന്നത്. He did not climb on a platform and declare, go preach the gospel. I have the work, if you want, do the work. No, he was concerned about a time after his resurrection. ഒരു സ്റ്റേജിലോട്ട് കയറി നിന്ന് ഒരു മൈക്കിൽ അനൗൺസ് ചെയ്യുന്ന പോലെ പോകുവീൻ എന്നല്ല പറഞ്ഞത്, മറിച്ച് അടുത്തി എന്ന് ഹൃദയം പങ്കിടുന്നത് പോലെ തന്റെ വേല അവരെ ഏൽപ്പിക്കുക. If he was having all authority, if he could do things with himself, he would just stand up and say, look, you unbelieving, because the verse 17 says, read 17th വാക്യം. അവനെ കണ്ടപ്പോൾ, when they saw him, അവർ നമസ്കരിച്ചു. They worshiped him. Worship. ചിലരോ സംശയിച്ചു. But some doubted him. ചിലർ സംശയിച്ചു. So if they were doubting, he would not just go and command and leave. He went there and he was talking to them individually. I believe if he was there here today, he would be calling out names, holding you and saying, Roy brother, can you do it? Reggie brother, can you go out for me? Thomasuti, can you go for me? Everyone name by name, he was holding them, I believe, and telling them, go, please tell the world that there is a God who listens, there is a God who delivers, there is a God who loves you, please can you go for me? Avade Yesu aduthu chennanna ezhuthirikkunna vaakku, adu it speaks, aa vaakku thanne samsaarikkunnundu. അവിടെ അവർ സംശയിച്ചിട്ടും വേണേ കർത്താവിന് ഇതാണ് എന്റെ കൽപ്പന, നിങ്ങൾക്ക് ചെയ്യാൻ തന്നിരിക്കുന്ന കൽപ്പന എന്ന സ്റ്റേജിൽ കയറി എന്ന് പറഞ്ഞിട്ട് യേശു നിങ്ങൾ പോകാമാർ ഇല്ല. യേശു ഓരോരുത്തരെയും അടുത്തിയെന്നു ഓരോരുത്തരുടെയും ചെന്ന് കാണും, മകനെ ലോകത്തിന് ഇതിലൂടെയുള്ള രക്ഷ നീ ഇത് പറയുമോ, നീ ചെല്ലണം, നീ പറയണം. ഇന്ന് നമ്മളെ ഓരോരുത്തരെയും നോക്കി വിളിക്കുക, നീ ഇത് പറയുമോ, നീ പറയുന്നില്ലെങ്കിൽ വേറെ ആരുമില്ല എന്ന് നമ്മുടെ ഓരോരുത്തരുടെയും കയ്യെ പിടിച്ച് പറയുക. He did not say, if you don't preach, I will throw you to hell. നിങ്ങളെ പ്രസംഗിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ നരകത്തിലോട്ടോ എന്ന് യേശു പറഞ്ഞില്ല. If you don't preach, you are going to be destroyed. നിങ്ങളെ പ്രസംഗിച്ചില്ലെങ്കിൽ നിങ്ങൾ നശിച്ചു പോകുമെന്നും പറഞ്ഞില്ല. No. This was not a compulsion, but a necessity that he was putting upon you and me. ഇത് ആരുടെ മേലോ അടിച്ചേൽപ്പിച്ച ഒരു നിർബന്ധമായിരുന്നില്ല, മറിച്ച് താൻ സ്നേഹിച്ചവർ അവരത് ചെയ്യുമെന്നുള്ള ആ ഹൃദയത്തിൽ അവരെ ഏൽപ്പിച്ചു. He said, you cannot do this alone. That is why
when the Holy Spirit comes upon you, you will receive power to do this. എന്നെ പറയാണ് നിങ്ങൾക്ക് ഇത് തന്നെ ചെയ്യാൻ ഒക്കത്തില്ലെന്ന് എനിക്കറിയാം എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ഇത് ചെയ്യാനുള്ള ശക്തി നിങ്ങൾക്ക് ലഭിക്കും. Possibility of the Holy Spirit living inside of us, Jesus said, and the ends of the earth. His vision was 8 billion. His vision was every soul on this earth, not any territory. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ലോകത്തിന്റെ അറ്റത്തോളം എന്ന് പറഞ്ഞാൽ കർത്താവിനറിയാം താൻ പകരുന്ന പരിശുദ്ധാത്മാവ് നമ്മളിൽ ഓരോരുത്തരുടെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സാധ്യത ലോകത്തിന്റെ അറ്റം വരെയാണ്. 800 crore സാധ്യമായ ഒരു ഹോളി സ്പിരിറ്റ് ആണ് എന്റെ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഇരിക്കുന്നത്. That is why he said you are the light of the world. He did not say you are the light of Kottayam or any of your house. The world, whatever possibility that our selection has, God by choosing us has given us as a gift to the whole world. അതുകൊണ്ടാണ് കർത്താവായ യേശു നമ്മളെ വിളിച്ചത് നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണെന്നാണ്, ഒരു ജില്ലയുടെ വെളിച്ചമെന്നല്ല. നമ്മുടെ അകത്ത് പകർന്നതിന്റെ സാധ്യത എത്രയുണ്ടെന്ന് തന്നെ ആൾക്കറിയാമല്ലോ. But unfortunately we become happy with 100 member church and 1000 member church or a Nehru stadium filled with people. No, 8 billion are crying out for help, not knowing whom they are crying for, but we have the solution. How long will we sit down as if we are blind? നിർഭാഗ്യവശാൽ നമ്മളെ 100 പേരെ കിട്ടുന്ന ഒരു സഭ കൊണ്ട് നമ്മൾ തൃപ്തരാകുകയാണ്. നമ്മുടെ ചെറിയ ശുശ്രൂഷയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ അതിൽ തൃപ്തരാകുകയാണ്. എന്നാൽ കർത്താവ് പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നപ്പോൾ ലോകത്തിന്റെ അറ്റത്തോളമുള്ള ഒരു കാഴ്ചപ്പാട്, അത് നമ്മളെ എടുക്കാൻ കർത്താവ് ആഗ്രഹിക്കുക. The will of God is that everyone will know that there is a God who is looking out for them, who have fellowship with him. ഇന്ന് ലോകത്ത് നടക്കുന്ന മുഴുവൻ 800 crore ജനങ്ങളും ഒരു ഒരു അവരോരോരുത്തരും അറിയണം അവരെ സ്നേഹിക്കുന്ന ഒരു നല്ല കർത്താവ് ഉണ്ട്, അവർക്ക് വേണ്ടി കൈ നീട്ടുന്ന ഒരു നല്ല അപ്പായുണ്ട് എന്ന് അവരറിയണം. അത് അറിയിക്കുന്നത് നമ്മുടെ ജോലിയാണ്. Jesus came into this world not to save us from hell. He came to this world so that he can talk to us and have fellowship us and plan better things for this world. ഈ എങ്ങനെയെങ്കിലും നരകത്തിൽ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല യേശു തന്റെ ജീവൻ തന്നത്, മറിച്ച് നമ്മളുമായിട്ട് കൂട്ടായ്മ ആചരിച്ച് നമ്മളോടുള്ള കൂട്ടായ്മയിൽ സംസാരിച്ച് ഈ ലോകത്തെ ഇന്നത്തെ ലോകത്തെ രക്ഷിക്കാനുള്ള ആ പ്ലാനുകളെ നമ്മുടെ കൂടെ ചെയ്യാനാണ് കർത്താവ് ആഗ്രഹിച്ചത്. And that is why he, just like he came to the disciples, today he's coming to us and saying, church, come on, wake up, stop praying, start preaching. Stop being limited, but see the unlimited possibility that I have in you. അവനാണ് ഇന്ന് കർത്താവായ യേശുക്രിസ്തു ശിഷ്യന്മാരുടെ അടുക്കൽ ഓരോരുത്തരുടെയും അടുക്കൽ ചെന്ന് പറഞ്ഞ പോലെ ഇന്ന് നമ്മളെ കർത്താവ് ഉണർത്തുകയാണ്. സഭ എഴുന്നേറ്റാട്ട് നിങ്ങളുടെ അകത്തുള്ള പരിമിതികളില്ലാത്ത സാധ്യത, അനന്ത സാധ്യതകളാണ് ഞാൻ നിങ്ങളുടെ അകത്ത് വെച്ചിരിക്കുന്നത്, അതുമായിട്ട് എഴുന്നേൽക്കുക. He said, go preach and make disciples of all nations. നിങ്ങൾ സകല രാജ്യങ്ങളെ ശിഷ്യരാക്കുമെന്ന് കർത്താവ് പറഞ്ഞു. Making disciples, he did not say make them Christians. അവരെ ക്രിസ്ത്യാനികളാക്കാനല്ല, ശിഷ്യരാക്കാനാവ. And what is the term disciple, the meaning of disciple? ശിഷ്യർ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? The Bible says Jesus in John 8 said like this. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞത് ഇപ്രകാരം രേഖപ്പെടുത്തി. And if you abide in my word, you are my disciple indeed, and you shall know the truth, and the truth will set you free. John 8:31-32. തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു എന്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എന്റെ ശിഷ്യന്മാരാ. A disciple is not a fanatic of a religion, but a student who is learning every time, every day. ഒരു ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു മത തീവ്രവാദിയല്ല, മതം തലയ്ക്ക് പിടിച്ച വ്യക്തിയല്ല, മറിച്ച് എല്ലാ ദിവസവും ഗുരുവിൽ നിന്ന് പഠിച്ച് ഗുരുവിന്റെ തത്വങ്ങൾ ജീവിതത്തിലാക്കാൻ പഠിക്കുന്ന ഒരു ശിഷ്യനാണ്.
And that is why disciple means continuing fellowship with the master. Avanana shishyatvam ennu paranjal guru maattulla nirandara kootayma ennaanu indha. A student who never stops to learn. Orikkalum padanam avasanikkatha oru shishyan. We are very strict that every believer must do the time alone with God. Ella vishwasigalum time alone with God kartavinodu kettu padikkuna adu ellavarum cheyyum. In the earlier time when we started Heavenly Feast, every believer had to carry the time alone with the God book with them all the time. I could ask them and say, show me your time alone with God. നമ്മുടെ ഉണർവിന്റെ ആരംഭ സമയത്ത് നമ്മുടെ രീതി ഇങ്ങനെയായിരുന്നു. ടൈം അലോൺ വിത്ത് ഗോഡ് ചെയ്യുന്ന ബുക്ക് എപ്പോഴും കയ്യിൽ ഉണ്ടായിരിക്കണം. വഴിയിൽ കണ്ടാൽ ഇന്ന് എന്താ ടൈം അലോൺ വിത്ത് ഗോഡ് ചെയ്തേ എന്ന് ഞാൻ ചോദിച്ചാൽ എനിക്ക് തരാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. That time we were forcing people, when you wake up, the first thing, read the Bible, write it down, journal, and it would be forcing people. They would have thought, what is it? Is it an army? Is it police? Why are you giving us trouble? Aa samayath valare nirbandhamayi vishwasigalodu parayumayirunnu, ningala raavile ezhunnathonna var onninum povan pattathilla, nere bible nu munpil irikkya, kartavinte sannidhinu praapikka, vajanathil ninnu kettuka, adu veendum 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 ezhuthuka. Adappo chilakku thonnan thodangi kaanum, idenna njangal pattalathilana, njangal idu endinu vendiyana irukkunnu. Some things which we tell very strictly, you have to do it. It is not because we are trying to force you or being lords over you. It is said that you will become a good disciple of Jesus Christ. Njangala jala kaaryangal nirbandhamayi thanne parayum adu ningale aarum keelpaduthano njangada keedilakkano alla marichu kartava yesu christuvine nalloru shikshanayi ningale thanne swayam mariki edukkuvan aanu aa shishyathvam aa discipline. If our parents, when we were little children, would look at us crying and saying, no, I don't want to go to school, and said, oh, paavam, don't go to school, we would still be illiterate and uneducated. Nammala kunjungal aayirunna samayathu school il povan namukku pediyum adiyum undappo illa enikku inna school il povanda ennu paranju karanjappol ayyo paavam kunjalle enna ini indottu povanda ennu paranjirunnengil nammal aarum innu aayirikkunna pole irikkathilla. They used to drag us to school. അവര് നമ്മളെ കൈക്ക് പിടിച്ച് വലിച്ചോണ്ട് സ്കൂളിൽ പോയി. They used to beat us up and say, get into the bus. ബസ് കേറുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു എണ്ണം കൊടുത്താൽ. We would feel our daddy and mommy does not love us. നമ്മളന്നോർത്തോ ഡാഡിക്കും മമ്മിക്കും എന്നോട് സ്നേഹം കുറഞ്ഞു പോയെന്നവരെ ചിന്തിച്ചു. Why are they beating us like this? I don't know ABCD. The parents did not say, okay, whenever you have time, read this book and learn. No, they used to beat us. They used to be strict with us. നമ്മൾക്ക് ABCD പഠിക്കാൻ നേരത്താ എന്തെങ്കിലുമൊക്കെ പഠിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞില്ല. അത് അന്നേരം തന്നെ ഇപ്പോൾ തന്നെ പഠിക്കണം. അവരെ അതിനായിട്ട് അടിക്കുകയും ഡിസിപ്ലിൻ ചെയ്യുകയും ചെയ്യും. But today we thank them because they were strict. Today we can read the Bible. We can read, and we are now engineers, doctors, businessmen, because they forced us something. We learn. Otherwise, today we would be saying so many A and B in this Bible and we could not read. Inna avar nammale anna adu pole force cheyidondalle namukku Bible vaikkan pattunu. Engineer maarai, doctor maarai, inna susrushakarai okka nammal irikkan nammal paladum padikkanum ivide mare ethiyathu avar namukku ishtamillathinittum nammale force cheyidu. Same way we are to abide in the word for the real growth, the possibilities of Jesus Christ. അതുപോലെ തന്നെ അന്ന് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ നിർബന്ധമായി നമ്മളെ ശ്രദ്ധിപ്പിച്ചിരുത്തിയത് കൊണ്ടാണ് ഇവിടെ ഇന്ന് നമ്മൾ ഇത്രയും ഉയർന്നത്. ദൈവവചനത്തിൽ കർത്താവിന്റെ ശിഷ്യന്മാരായിരുന്നു നമ്മൾ, അതിനകത്ത് തന്നെ ഇരിക്കണം. ഇറ്റ് വാസ് നോട്ട് അവർ ഫീലിംഗ്, ഐ ഡോണ്ട് ഫീൽ ലൈക്ക് സ്റ്റഡിങ് സോ ഐ എം നോട്ട് സ്റ്റഡിങ്. നോ, വി വുഡ് സ്റ്റഡി 100%, ബട്ട് ഇൻ ദ സ്പിരിച്വൽ വി ആർ നോട്ട് സോ. വി സേ, ഓ, ഐ ഡോണ്ട് ഫീൽ ലൈക്ക് പ്രേയിങ്, ഐ ഡോണ്ട് ഫീൽ ലൈക്ക് റീഡിംഗ് ദ ബൈബിൾ, സോ ലീവ് ഇറ്റ്. The truth is, this is more important, because the more powerful you are in inner being, you can do greater things you can imagine. ലോകത്തിന്റെ വിദ്യാഭ്യാസ കാര്യത്തിൽ നമുക്ക് ഇഷ്ടപ്പെടാഞ്ഞപ്പോഴും ബോർ അടിച്ചപ്പോഴും ഇല്ല അങ്ങനെ ഇരുന്ന ഒക്കത്തില്ല, ഞാൻ എന്റെ ഇഷ്ടങ്ങളെ നോക്കുന്നില്ല എന്ന് പറഞ്ഞ ബാക്കിയെല്ലാം മാറ്റിവെച്ച് പഠിത്തത്തിന് കൊടുത്തെങ്കിൽ ആത്മീയ കാര്യത്തിൽ അതിലും എന്നേക്കും നിലനിൽക്കുന്ന ആത്മീയ കാര്യം വന്നപ്പോൾ
അവിടെ നമുക്ക് ഉഴപ്പാമെന്നാണോ, അവിടെ നമുക്ക് എനിക്കിന്ന് തോന്നുന്നില്ല, പ്രാർത്ഥിക്കാൻ അത്രയൊരു ഒരു ഒരു മൂഡില്ല എന്ന് പറയാൻ നമുക്ക് ഒക്കുമോ? ഇത് അതിലും ഇമ്പോർട്ടൻ്റ് അല്ലേ? നമ്മുടെ മൂഡുകളെ മാറ്റിവെച്ച്, നമ്മുടെ ഇഷ്ടം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മാറ്റിവെച്ച് ഇതിനു വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കാം. If you seek the kingdom, if you seek the word, everything that you desire will be added to you. മുമ്പേ നിങ്ങൾ അവന്റെ രാജ്യം അന്വേഷിപ്പിൻ, സീക്ക് എന്ന് പറഞ്ഞാൽ അത് കണ്ടെത്തും വരെ തിരഞ്ഞ ഫുൾ മനസ്സ് കൊടുത്ത് അതിനെ തേടുന്നതിന്റെ വാക്കാണ്. അത് ചെയ്താൽ ബാക്കിയെല്ലാം നിങ്ങൾക്ക് വേണ്ടി ആഡഡ് ആയിക്കൊണ്ടിരിക്കും, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കും. We always say the word, you shall know the truth and the truth will set you free. നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു വചനമാണ്, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. But the word starts with then you will know the truth and the truth will set you free. When you abide in the word, you will know the possibilities that God has given into you, the prosperity that God has given into you, the healing that God has given into you, the love that God has trusted in you. You will know that and your mind will be free. Avade satyam arayil satyam ningale swandharaakku enna namma saarna parayarullo English la vechal then angane aayal ningale satyam arayil satyam ningale swandharaakkenju engane aayal എന്റെ വചനത്തിൽ നിങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ, എന്റെ വചനത്തിൽ നിങ്ങൾ വസിക്കുന്നെങ്കിൽ, എന്റെ വചനത്തോടുള്ള കൂട്ടായ്മയിൽ നിങ്ങൾ ആയിരിക്കുന്നെങ്കിൽ നിങ്ങൾ സത്യം അറിയുകയും അതെ കർത്താവിന്റെ വചനത്തിൽ കൂടെയുള്ള നമ്മുടെ സൗഖ്യം, കർത്താവിന്റെ വചനത്തിൽ കൂടെ നമ്മുടെ അനുഗ്രഹങ്ങൾ, കർത്താവിന്റെ വചനത്തിൽ എന്തെല്ലാം ഉണ്ടെന്ന് അറിഞ്ഞ് അതിനോട് കൂട്ടായ്മ അതിൽ തന്നെ ഇരിക്കുന്ന വ്യക്തിക്കായിരിക്കും ഇതെല്ലാം ലഭിക്കുന്നത്. Oh, then we will understand that my God has put us such a responsibility upon us to become witnesses of him wherever we are. Might be you're a doctor, engineer, businessman, wherever you are, 24/7 we are the ambassadors of God. We are people who are entrusted with a responsibility to be witness of God, and not by our power, not by our might, but by the power of the Holy Spirit which has been given inside of us. Appol namukku manasilavum 24 manikkurum ആഴ്ചയുടെ ഏഴ് ദിവസങ്ങളിലും 365 ദിവസങ്ങളിലും എന്നെ ഈ ലോകത്താക്കിയിരിക്കുന്ന കർത്താവിന്റെ അംബാസഡറായിട്ടാണ്, കർത്താവിന് പകരം ദൈവത്തോട് നിരന്നുകൊള്ളു എന്ന് പറയുവാൻ സാക്ഷിയായിട്ടാണ് എന്നെ വിട്ടതിന്റെ ഉദ്ദേശം അതാണ്. നമ്മൾ ആ വചനത്തിൽ നിലനിൽക്കുമ്പോൾ നമ്മൾ ആ കാര്യത്തിൽ ബോധ്യമുള്ളവരെ ഗോ മേക്ക് ദം ഡിസൈപ്പിൾസ് പോകുവീൻ അവരെ ശിഷ്യരാക്കുവിൻ ഗോ മേക്ക് ദം ഡിസൈപ്പിൾസ് പോകുവീൻ അവരെ ശിഷ്യരാക്കുവീൻ Don't make them Christians. അവരെ ക്രിസ്തുമതക്കാരാക്കണ്ട, ക്രിസ്ത്യാനികളാക്കണ്ട. Make them teachers and seekers of the truth through the help of the Holy Spirit. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ദൈവത്തെയും ദൈവത്തിന്റെ സത്യങ്ങളെയും അന്വേഷിച്ച് കണ്ടെത്തുന്ന ശിഷ്യരാക്കിയവരെ മാറ്റുവിൻ. And then they will understand that their supply, their trust is in God. Trust is in Jesus. He is the source of all supply and will make them content. Their thirst will end and the rivers and fountains of joy will come out of them. അപ്പോൾ അവർക്ക് മനസ്സിലാവും അത് തേടുമ്പോൾ ആ കർത്താവിലുള്ള തൃപ്തി അവർക്കുണ്ടാവും. മാത്രമല്ല അവർക്ക് വേണ്ടതെല്ലാം നൽകപ്പെടും. അപ്പോൾ ആ സമയത്താണ് സന്തോഷത്തിന്റെ നദി അവരിൽ നിന്ന് പുറപ്പെടും. Number one is to witness someone and to tell them that God loves them and God wants to have fellowship with you. Onna nammal kandathunna ore vyaktigalodum ee lokathile ore manushirodum deivam ningale snehikkunnu ningalumayittu oru fellowship deivathine aagraham undennu parayanullana onnamathe kaaryam. We are not to be ashamed. Nammal adine lajjikkande aavashyamilla because this is we are having a treasure with us. കാരണം നമ്മുടെ കയ്യിൽ ഒരു വലിയ നിധി ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. And then the Bible says, teaching them all that I have taught you. തുടർന്ന് പറയുകയാണ്, അവൻ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കോണം ഉപദേശിച്ചുകൊണ്ട് അവരെ ശിഷ്യരാക്കി. Jesus never said, make them believers. Jesus said, make them disciples. യേശു ഒരിക്കലും പറഞ്ഞില്ല അവരെ നിങ്ങൾ വിശ്വാസികളാക്കാൻ, മറിച്ച് ശിഷ്യരാക്കാനാവും. Meaning to say like Jesus. അതിന്റെ അർത്ഥം
ശിഷ്യൻ ഗുരുവിനെ പോലെ ആകുക യേശുവിനെ പോലെ ആകുക That is why Jesus said, work that I do, you will also do greater work. That has to be told to the whole world that you are carrying a powerhouse inside of you when Christ comes inside of you. നമ്മൾ അവരോട് പറയേണ്ടത് യേശു പറഞ്ഞല്ലോ എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിലും അധികം ചെയ്യും. നിങ്ങൾ കർത്താവിൽ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ ഒരു പവർ ഹൗസ് ആയി മാറ്റപ്പെടുക. നിങ്ങൾ നിമിത്തം മറ്റുള്ളവർ വിടുതലാകും. Everyone who is listening to me today, God does not want you to be just like this, but wants you to be a disciple like Christ, going, healing the sick, telling the truth in love, and setting people free and making them vessels that God who will carry God in them. ഇന്ന് എന്റെ ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരെക്കുറിച്ചും കർത്താവ് പറയുന്നത് ഇന്ന് നീ ആയിരിക്കുന്ന അവസ്ഥയിൽ തുടരാനല്ല കർത്താവിന്റെ ആഗ്രഹം മറിച്ച് ലോകത്തിലെല്ലാം കടന്നുപോയി കാണുന്ന ഓരോരുത്തരോടും മുമ്പിലുള്ള ഓരോരുത്തരോടും യേശുവിന്റെ സ്നേഹം പറയുകയും രോഗികളെ സൗഖ്യമാക്കുകയും വൻ കാര്യങ്ങൾ കർത്താവിന് ചെയ്ത് സുവിശേഷത്തിന്റെ വ്യാപ്തിയാണ് എന്നെ നിങ്ങളെ ആക്കിയത് Everyone is responsible for this gospel. ഈ സുവിശേഷത്തിന്റെ ദൗത്യത്തിന്റെ ഉത്തരവാദിത്വം ഓരോരുത്തരെയും ഏൽപ്പിച്ചിരിക്കുന്നു It is not some pastor or some apostle or some evangelist. Everyone is a witness of Jesus Christ. ഇത് ഒന്നോ രണ്ടോ പേരെ ഏൽപ്പിച്ചിരിക്കുകയല്ല എല്ലാവരെയും ഏൽപ്പിച്ചിരിക്കുന്നു Oh, I pray and we all should pray that everyone, every church will stand shoulder to shoulder because the gospel is the power of God to change. It can shut down every power of darkness. It can shut down everything that is contrary to humanity. If we preach the power of God which is in the gospel, the glory of God will come on the earth. സുവിശേഷം തന്നെയാണ് ദൈവത്തിന്റെ ശക്തി ദൈവത്തിന്റെ ശക്തി അടങ്ങിയിരിക്കുന്ന സുവിശേഷത്തിലാണ് ആ സുവിശേഷം നമ്മൾ കയ്യിലെടുത്താൽ എല്ലാ അന്ധകാര ശക്തികളും മാനവജാതിയെ തകർക്കുന്നതിനെ മുഴുവൻ ലോക്ക്ഡൌൺ ചെയ്തിട്ട് സുവിശേഷം ബലത്തോടെ മുമ്പോട്ട് പോകും നമ്മൾ ഓരോരുത്തരും അത് കയ്യിലെടുത്താൽ I preach the gospel. We preach the gospel not to spread Christianity, but we know that the gospel is the glory of God. Gospel is the power of God to save humanity. That is why we preach the gospel. ക്രിസ്തു മതം പ്രചരിപ്പിക്കാനല്ല നമ്മൾ സുവിശേഷം പറയുന്നത് പക്ഷേ സുവിശേഷം ഓരോ വ്യക്തിയുടെ നിത്യത വരെയുള്ള സാധ്യത അവർക്ക് പറഞ്ഞു കൊടുക്കുവാനാണ് നമ്മൾ സുവിശേഷം And that is why we all together, when we preach, using every means, Paul said, somehow I want to win another soul. Paulus likha parunnale valla vidheni enikku labikkavunna ella meansum njan suvishesham arikkanayittu biyu Today, let us stir ourselves up. Let us stir ourselves with the responsibility that God has given us. Deiva nammale elpichirikkuna ആ വലിയ ഉത്തരവാദിത്വ ബോധ്യത്തോടെ ഇന്ന് എല്ലാവർക്കും അവരവർക്ക് തന്നെ അവരവരെ ഒന്ന് ഉത്സാഹിപ്പിക്കാം ദ പവർ ഓഫ് ഗോഡ് ഈസ് ഗിവൺ അസ് നമ്പർ വൺ ടു വിറ്റ്നസ് ജീസസ് ക്രൈസ്റ്റ് നമ്പർ ടു ഈസ് ടു ടീച്ച് എവ്രി മാൻ സോ ദാറ്റ് ദേ കൻ ബിക്കം ലൈക് ക്രൈസ്റ്റ് ഒന്നാമതായി ഞാൻ ഓർപ്പിച്ചല്ലോ ഈ ശക്തി പരിശുദ്ധാത്മാവിന്റെ ശക്തി തന്നത് സാക്ഷിയാകാൻ ലോകത്തിലെ ഓരോ വ്യക്തിയും 800 കോടി ജനങ്ങളോടും സാക്ഷ്യം പറയാനുള്ള ശക്തിയാണ് രണ്ടാമതായി അത് ക്രിസ്തുവിന്റെ തലയോളം അവരെ വളർത്തുവാൻ അവരെ ശിഷ്യരാക്കാൻ അവരെ ക്രിസ്തുവിൽ തികവിലെത്തിക്കാൻ ഉള്ള ശക്തിയും കൂടാണ് ഇറ്റ് ഈസ് എ വെരി ചലഞ്ചിങ് ജോബ് ഇത് വളരെ വെല്ലുവിളിയുള്ളതാണ് ബട്ട് ദാറ്റ് ചലഞ്ച് ഈസ് ഈസി വെൻ വി വർക്ക് വിത്ത് ദ ഹോളി സ്പിരിറ്റ് എന്നാൽ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ചെയ്യുമ്പോൾ വളരെ ആയാസരഹിതമായി ഹൂം ആം ഐ ടോക്കിംഗ് ടു ഞാൻ ആരോടാണ് സംസാരിക്കുന്നത് നോട്ട് ടു പാസ്റ്റേഴ്സ് നോട്ട് ടു ജസ്റ്റ് ദ ഡിപിസ് ഐ എം ടോക്കിംഗ് ടു ദ ഹോൾ വേൾഡ് എവ്രി വൺ ഹു സെഡ് ജീസസ് ഈസ് മൈ ലോർഡ് ഈസ് റെസ്പോൺസിബിൾ ഡിസൈപ്പിൾ ഓഫ് ജീസസ് ക്രൈസ്റ്റ് ഇന്ന് ഞാൻ ഡയോസിസ് പാസ്റ്റർമാരോടോ പാസ്റ്റേഴ്സിനോ ശുശ്രൂഷകരെന്ന പേരുള്ളവരോടോ അല്ല യേശു എന്റെ കർത്താവാണെന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിന്റെ സ്നേഹം രുചിച്ചെറിഞ്ഞ ഓരോരുത്തരുടെ ഉത്തരവാദിത്വം ഓരോ വിശ്വാസികളോടുമാണ് ഞാൻ സംസാരിക്കുന്നത് That we all may minister is what the book of Ephesians says. അവനാണ് എഫേസ്യ ലേഖനത്തിൽ പറയുന്നത് എല്ലാവരെയും ശുശ്രൂഷയുടെ വേലയ്ക്ക് സജ്ജരാക്കുവാനാണ് ശുശ്രൂഷരെ ആക്കി വെച്ചത്. Colossians 1:24 the Bible says. കൊലോസ്യർ 1:24 ൽ ബൈബിൾ ഇങ്ങനെ പറയുന്നു. Oh that you have to be fulfilled. I am filling it in my butter. Watch you.
ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എന്റെ ജഡത്തിൽ സഭയായ അവന്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുന്നു. I am suffering which was lacking in the afflictions of Christ for the sake of the body. സഭയ്ക്കുവേണ്ടി ആ ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളിൽ കുറവായിട്ടുള്ളത് ഞാൻ ഇതാ ചെയ്യുന്നു എന്നാണ് പൗലോസ് പറയുന്നത്. This suffering is not a sickness or financial poverty. His suffering is to teach and preach and make disciples so that they will become a powerful weapon in the hands of Jesus. അവിടെ പറയുന്ന ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എന്ന് പറയുന്നത് പീഡനമോ രോഗമോ ഒന്നും പൗലോസ് ലീഗ അനുഭവിക്കുകയല്ല. ആ ഭാവം വായിക്കുമ്പോൾ മനസ്സിലാവും ഈ ക്രിസ്തുവിനെ അവർക്ക് ഗ്രഹിപ്പിച്ചു കൊടുക്കുവാൻ, ക്രിസ്തുവിലുള്ള അവരുടെ സാധ്യത അവരെ വളർത്തുവാൻ, ക്രിസ്തു എന്ന തലയോളം അവരെ ഒന്ന് ആക്കിയെടുക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഞാൻ ഇവിടെ പ്രവർത്തിക്കുകയാണെന്ന്. To tell them that Christ, the hope of glory, is in you, just like it is in me. എന്നിലുള്ളതുപോലെ തന്നെ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു അതേ പവറോടെ നിങ്ങളുടെ അകത്തുണ്ടെന്ന് വിശ്വാസിയെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശക്തി രണ്ടാമതായിട്ട് എന്നിൽ പ്രവർത്തിക്കുന്നത്. And that I may warning every man, teaching with all wisdom, that we may present every man perfect in Christ, not just giving birth to a child, but taking care of the child so that they become better than us. അതിനെ ഞാൻ എന്നിൽ ബലത്തോടെ വ്യാപരിക്കുന്ന വ്യാപാര ശക്തിക്കൊത്തവണ്ണം പോരാടിക്കൊണ്ട് അധ്വാനിക്കുന്നു. എന്തിന്? ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടത്. I am telling you, the Holy Spirit today is more anxious, more ready to cooperate with us, walk with us. Number one, to be witness of Jesus. Number two, to take an extra mile to disciple people and make them like Christ, not Christian, but like Christ Jesus himself. Not to be a part of a religion, but the body of Christ. Responsible to take the gospel further to the ends of the earth. Agyal endinana parishuddhaalmaavina nammalodu chernu nadakkunu. Endinana parishuddhaalmaav thande shakti nammude mel pagarnirikkunnathu. Onnu avasanathe vyaktiyodum yeshuvilekku yeshuvinte saakshyam paranjukondu ninakkum kartavinte raksha ninakkum ulladaanennu orurthodum parayvan. Rendu, oru ammaye pole nammala janippicha vyaktiye ക്രിസ്തുവിൽ ആ വ്യക്തിയുടെ സാധ്യതകൾ ഇനി നമ്മളിൽ ആശ്രയിച്ച് കഴിയുന്ന ഒരാളായിട്ടല്ല, ക്രിസ്തുവിന്റെ തലയോളം അവരെയും വളർത്തിയെടുക്കുന്ന ഒരമ്മയുടെ ആർദ്രത. രണ്ടാമത്തേതും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ് നമ്മൾ. The Bible says in the book of Philippians chapter 3 that we are citizens of heaven. ഫിലിപ്പിയ ലേഖനം 3-ൽ പറയുന്നത് നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകും. We are citizens of heaven. That is why nothing in this world affects us. Even though we are in the world, we are out of the world. അതുകൊണ്ടാണ് ഈ ലോകത്തിൽ പല കാര്യങ്ങളും സംഭവിക്കും, ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മൾ ലോകത്തിലാണെങ്കിലും ലോകത്തിൽ നിന്ന് പ്ലേയോ വെളിയിലാണ്. Nothing in this world affects us. We are in Christ. Whatever happens in this world, we are in Christ, like Noah was in the ark. നോഹ എങ്ങനെ പെട്ടകത്തിനകത്തായിരുന്നു പുറത്തുള്ള പ്രളയം കണ്ടതുമില്ല അറിഞ്ഞതുമില്ല എന്നതുപോലെ നാം ക്രിസ്തുവിൽ ആണ്. ക്രിസ്തുവിൽ ഇരിക്കുന്ന നമുക്ക് ഈ ലോകത്തെ അതൊന്നും നമ്മളെ ബാധിക്കില്ല. That is number one. അതൊന്ന്. You are a citizen of heaven. നിങ്ങൾ സ്വർഗത്തിന്റെ പൗരന്മാരാണ്. But everyone has an opportunity as a new creation to go to the world and reconcile the world to God through Christ, which is working in us. ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോ വിശ്വാസികൾക്കും ഒരു വലിയ സ്ഥാനവും പദവിയും ഉദ്യോഗവും തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ക്രിസ്തുവിന്റെ സ്ഥാനാവധി അംബാസഡർ എന്ന നിലയിൽ കാണുന്ന ഓരോ വ്യക്തിയുടെ അടുക്കൽ ചെന്ന് നിങ്ങൾക്കും ദൈവത്തോട് നിരക്കാം എന്ന് പറയുവാൻ ദൈവിക ഉത്തരവാദിത്വവും അതിന് സാധിക്കുന്ന ഏക വ്യക്തി നിങ്ങളാണ്. The Bible says, as God worked in Christ, reconciling the world to him, same word of reconciliation is given to us as we are ambassadors of God. ദൈവം ലോകത്തെ ക്രിസ്തുവിൽ
തന്നോട് നിരപ്പിച്ചതുപോലെ എന്നെയും നിങ്ങളെയും ക്രിസ്തുവിന്റെ സ്ഥാനാവധികളായി ഇന്നത്തെ ലോകത്തെ ദൈവത്തോട് നിരപ്പിക്കാൻ എന്നിലൂടെയും നിങ്ങളിലൂടെയും കർത്താവ് നിർത്തിയിരിക്കുകയാണ്. Some choose to be citizens, but some choose to be ambassadors. ചില ആൾക്കാർ കേവലം പൗരന്മാരായി മാത്രം നിൽക്കുകയാണ്, പക്ഷെ ചിലര് പൗരനായ പോരാ അംബാസഡറാവും. And when you become the ambassador, when the responsibility you take and say, no, I will reconcile the world to Jesus, suddenly your situations begin to change. Everything, I underline, everything that you need now is supplied by the kingdom. ഒരു പൗരനെ ആ രാജ്യത്തിൽ നിന്നുള്ള നന്മകൾ അതെങ്ങനെ കിട്ടാം അതെങ്ങനെ കിട്ടാം അതിൽ മാത്രം ചിന്തിക്കുമ്പോൾ, എന്നാൽ പൗരനായിട്ട് ചിന്തിച്ചയാൾ അംബാസഡറായി ഈ ദൈവരാജ്യം മറ്റുള്ളവർക്കും കൊടുക്കുന്ന അംബാസഡറായി തീരുമ്പോൾ പിന്നെ രാജ്യമാണ് ആ വ്യക്തിയുടെ മുഴുവൻ കാര്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നിനും കുറവല്ല. Ambassador of India in America or anywhere in the world, he doesn't have to worry where his children going to study. He doesn't have to worry where he's going to stay. He doesn't have to worry what he's going to eat. He's what his car will be. Everything the nation that sent him is becomes responsible. ഇന്ത്യയുടെ അംബാസഡർ ആയിട്ട് വേറെ രാജ്യത്ത് പോയ ഒരാൾ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ എവിടുന്ന് ഭക്ഷണം കഴിക്കും, എവിടെ താമസിക്കും, എന്റെ മക്കളെ ഏത് സ്കൂളിൽ പഠിപ്പിക്കും, ഇതൊന്നും ചിന്തിക്കേണ്ട. അംബാസഡർക്ക് വേണ്ടി രാജ്യം തന്നെ ഇങ്ങേരി ചെല്ലുന്നതിന് മുമ്പ് സകലവും പ്രൊവൈഡ് ചെയ്ത് വെച്ച് അവന് വേണ്ടിയ കാർ, അവന് വേണ്ടിയ വീട്, അവന് വേണ്ടിയതെല്ലാം അവിടെ ഒരുക്കിയിട്ടുള്ളത്. How can I pay the fees of my children? How can I pay the rent? He doesn't have to worry. The nation which sends him, even if the nation is the poorest nation, they are responsible for the ambassador. He ambassador and the makkala fees evadu kodukku en njan thamasikkunna sthalathinte vaadaga evadu kodukku onnum chindikkanda addeham rajyathe pratinidhigarichavan aayirunnal maatram adi ini aayicha rajyam ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാഷ്ട്രമായിക്കൊള്ളട്ടെ, അംബാസഡറുടെ കാര്യത്തിന് ഒരു മുട്ടും വരില്ല. ഐ വാണ്ട് ടു ആസ്ക് യു വൺ തിങ് വെൻ ഗോഡ് ദ റൂളർ ഓഫ് എ കിങ്ഡം ദ ക്രിയേറ്റർ ഹിംസെൽഫ് വെൻ യു ബിക്കം ഹിസ് അംബാസഡർ വിൽ യു ലാക്ക് എനിത്തിങ് ഇൻ യുവർ ലൈഫ് ഡു യു ഹാവ് ടു വറി അബൌട്ട് എനിത്തിങ് ഇൻ യുവർ ലൈഫ് ചോയ്സ് ഈസ് യുവേഴ്സ് യു ക്യാൻ ബി എ സിറ്റിസൺ ഓർ എൻ അംബാസഡർ സർവ നന്മകളുടെയും നിറകുടമായിരിക്കുന്ന സർവ നന്മയും സൃഷ്ടിച്ചിരിക്കുന്ന ആ സാ ദൈവത്തിന്റെ ഒരു കുറവുമില്ലാത്ത ദൈവരാജ്യത്തിന്റെ അംബാസഡറാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വല്ലതിനും കുറവ് വരുമോ? അതുകൊണ്ട് ഇന്ന് തെരഞ്ഞെടുക്കുക കേവലം ഒരു പൗരനായിരിക്കുമോ അതോ അംബാസഡറാണോ? ഇറ്റ് ഈസ് വെൻ ഐ സീ ദ ഹാർട്ട് ഓഫ് ജീസസ് ഞാൻ യേശു ക്രിസ്തുവിന്റെ ഹൃദയ തുടിപ്പ് കാണുമ്പോൾ ദ ബർഡൻ ദാറ്റ് ഹി ഹാസ് ഫോർ ദ ലോസ്റ്റ് നഷ്ടപ്പെട്ട ജനങ്ങളെ കുറിച്ച് നമ്മുടെ കർത്താവിന്റെ ഹൃദയ തുടിപ്പ് നമ്മൾ കാണുമ്പോൾ Sometimes I think about myself. Am I doing the right job which he has entrusted me? പലപ്പോഴും ഞാൻ എന്നെ കുറിച്ച് തന്നെ ചിന്തിക്കാറുണ്ട്. ചെയ്യേണ്ടതാണോ ചെയ്യേണ്ട പോലെ ഞാൻ ചെയ്യുന്നുണ്ടോ? No, I have to do more. ഇല്ല, ഇനിയും ചെയ്യണം. Jesus said like this. യേശു ഇങ്ങനെ പറഞ്ഞു. Even though you have done a whole work for him, you should always have this mind. I could not do enough. What he has entrusted me. യേശു രൂപമയിൽ പറഞ്ഞ പോലെ ഞാൻ അപ്രയോജനമുള്ള ഭൃത്യൻ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ അല്ലെ ചെയ്യേണ്ടത് പോലും ചെയ്തിട്ടില്ല എന്ന മനോഭാവം I can see the cloud of witnesses surrounding me always saying go looking at Jesus the savior the author and finisher of my faith the cloud of witnesses who suffered for Christ the cloud of witness who moved on faith I have a greater possibility I have a greater responsibility I am going to move in the love of God the pressure is building inside of me സാക്ഷികളുടെ വലിയൊരു സമൂഹം എന്റെ ചുറ്റും അത് മേഘം പോലെ സാക്ഷികൾ എന്റെ ചുറ്റും നിന്നുകൊണ്ട് യേശുവിന് വേണ്ടി ജീവൻ കൊടുത്തവർ സുവിശേഷത്തിന് വേണ്ടി ഓടിയ ഈ ലോകത്തിന്റെ ആ സുവിശേഷത്തിന്റെ ആരംഭം മുതൽ ജീവൻ കൊടുത്തവർ സുവിശേഷത്തിന് വേണ്ടി നിന്ന സാക്ഷികളുടെ ഒരു വലിയ സമൂഹം എന്നോട് പറയുന്നത് പോലെ ഞങ്ങൾക്ക് ചെയ്തതിനേക്കാൾ വലുതിനായി മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത് പോലെ എനിക്ക് എന്റെ ഹൃദയത്തിൽ അറിയാം. I can hear the martyrs for Christ. I can hear the witnesses of Jesus cry out and say, We have sowed in tears. Come on, go and take the harvest in joy.
അവര് കർത്താവിന് വേണ്ടി ജീവൻ വെച്ചുകൊടുത്ത പലരും ആ പറയുന്ന ശബ്ദം എന്റെ കാതിൽ മുഴങ്ങുന്നു. അതെ, ഞങ്ങൾ ജീവൻ വെച്ചു കൊടുത്തു, ഞങ്ങൾ കണ്ണുനീരോടെ വിതച്ചിട്ടിട്ടുണ്ട്, നിങ്ങൾ ഇനി പോയി ആർപ്പോടെ കൊയ്താണ്. Oh, we have to take the harvest or it will become white. Just like Jesus said, lift your eyes. Don't look into the world. Don't look at the challenge. Don't look at the question marks. But lift your eyes and look at the harvest. It is already white. People are without hope, without anything. Here we have the solution to the world. Jesus Christ is Lord. Jesus saves. ഇപ്പോൾ തന്നെ വയലുകൾ കൊയ്ത്തിനായി വെളുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. വെളുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഇനി അവർ താഴെ വീണു പോകും, അവർ വെളുത്തു കഴിഞ്ഞിരിക്കുകയാണ്, സമയമായിരിക്കുകയാണ്. ആകയാൽ നിങ്ങൾ തല ഉയർത്തുക, ആ പ്രതിസന്ധിയിലേക്ക്, ആ പ്രശ്നത്തിലേക്ക്, ആ ഭീതിയിലേക്ക് കണ്ണു നട്ടിരിക്കാതെ തല ഉയർത്തിയാൽ വയലുകൾ ഇപ്പോൾ തന്നെ വെളുത്ത കാഴ്ച കാണാം. Oh, everyone start worshiping in the Holy Spirit. എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു സ്തുതിച്ചു തുടങ്ങിയാട്ടെ. ഓ, ആസ് യു ആർ പ്രേയിങ്, പ്രേ ലൈക് ദിസ്, ഫാദർ ഗിവ് മീ ദ ബർഡൻ ഫോർ ദ ലോസ്റ്റ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ച, കർത്താവേ, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി വലിയൊരു ഭാരം എന്നിൽ തരണമേ. ഐ ഗിവ് മീ ദാറ്റ് കമ്പാഷൻ ടു സീക്ക് ദ ലോസ്റ്റ്. കർത്താവേ, നഷ്ടപ്പെട്ടവരെ തിരയുവാനുള്ള എന്റെ കർത്താവിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന അതേ കമ്പാഷൻ. ആസ് ദ ഹോളി സ്പിരിറ്റ്, ഹോളി സ്പിരിറ്റ് ഹെൽപ്പ് മീ to cry when I see the lost, cry when I see people suffering. Oh rabashadara, oh tagarnondirikkunna innathe janathe kaanumbol yeshuvinte nilavali ende hrithayam tharanamme. Oh, yesterday when Thomas Sooty brother was going for a marriage, when he saw all the houses closed, all the people in fray, he started weeping and crying and calling me and say, look at the hopeless people. We have a hope beyond death. We have a hope beyond this world. That is why we are so happy. These people, oh, he was crying. That is the cry, not of sadness, but it is the burden, the compassion of Jesus Christ. ഇന്നലെ തോമസ് കുട്ടി ബ്രദർ ഒരു വിവാഹം നടത്താൻ പോകുമ്പോൾ വഴിക്ക് വെച്ച് അടഞ്ഞ വീടുകൾ കണ്ടപ്പോൾ, അടഞ്ഞ സ്ട്രീറ്റുകൾ കണ്ടപ്പോൾ, ജനങ്ങൾ ഭയന്ന് വീട്ടിലിരിക്കുന്നത് കണ്ടപ്പോൾ, പെട്ടെന്നൊരു നിലവിളി അവിടെ, അയ്യോ ഞങ്ങൾക്ക് ഒന്നുമില്ല എന്നതിന് അർത്ഥമുള്ളത്, അവർക്ക് യേശുവിനെ അറിയില്ലല്ലോ. എന്റെ ഉള്ളിൽ നിന്ന് വലിയൊരു നിലവിളി ഉയർന്നു. ഞാൻ അപ്പോളെ തങ്കു ബ്രദറിനെ വിളിച്ചു. തങ്കു ബ്രദർ പറയായിരുന്നു ആ നിലവിളി അതാണ് ഇപ്പോൾ തങ്കു ബ്രദർ പറഞ്ഞു. ആ നിലവിളി തോമസ് കുട്ടി ബ്രദറിന്റേതല്ല, യേശു അകത്ത് നിലവിളിക്കാണ്. ഈ ജനം എന്ത് ചെയ്യും? അവരെ കുറിച്ചുള്ള ഒരു വലിയ കമ്പാഷൻ ഉണ്ടാകും. We have a hope, a living hope in Christ Jesus. നമുക്ക് ജീവന്റെ ഒരു പ്രത്യാശ ക്രിസ്തുവിൽ ഉണ്ടല്ലോ. One of our sister is having COVID and she was in the hospital. നമ്മുടെ ഒരു സഹോദരി കോവിഡ് ആയിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയി. She was breathing very, very hard. She cannot get the breath. വളരെ ബുദ്ധിമുട്ടി ശ്വാസം കഴിക്കുവാൻ വളരെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നു. She sent me a WhatsApp message. എനിക്ക് ഒരു വാട്സ്ആപ്പ് സന്ദേശം ആ സഹോദരി അയച്ചു. എനിക്ക് ശ്വാസം കഴിക്കാൻ സാധിക്കുന്നില്ല, ഞാൻ വിഷമിക്കുന്നു എന്ന് പറഞ്ഞൊരു വാട്സ്ആപ്പ് സന്ദേശം എനിക്ക് ആ സഹോദരി അയച്ചു. മൈ ബോഡി ഈസ് ഇൻ പെയിൻ. എന്റെ ശരീരം ആ സമയത്തും അല്ലാത്ത വേദനയാണ്. But I want to tell you, Thangu brother, this COVID cannot subdue me. Even if I die, just my body dies, I am arriving in heaven with Jesus. തങ്കു ബ്രദറെ, ഈ വേദനയ്ക്കോ കോവിഡിനോ എന്നെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. എന്റെ ശരീരത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ. എന്റെ ശരീരത്തെ ഇനി അത് കൊന്നാലും എന്നെ അത് തൊടത്തില്ല. ഞാൻ എന്റെ കർത്താവിന്റെ മടിയിലായി. Oh, such a hope that was coming. This is the hope that the world needs, that nothing can subdue them. We are above them. ആ സഹോദരി പറഞ്ഞ പോലെ ഈ കോവിഡിന് എന്നെ കീഴ്പ്പെടുത്താൻ ഒക്കത്തില്ല, അത് എന്റെ ശരീരത്തെ തൊട്ടിട്ടുള്ളൂ. ഈ പ്രത്യാശ ലോകത്തിനില്ല, അവര് ഭീതിയിലാണ്. അതാണ് നമ്മൾ കൊടുക്കേണ്ടത്, ഒരു മതമല്ല, യേശുവിൽ അതുണ്ടെന്ന്. And she was gasping for breath when the doctor came and started crying because his sister, the doctor's sister, passed away. Aa doctor vanna karinjond paraya ende pengal marichu poi. Aa doctor vanna karinjond paraya ende doctor ende pengal marichu poi. Nee marikkan poyittum ninde avastha adu pole moshama ennittu nee indu santoshathode irikkune idu endoru pratyashaya. The doctor is asking, how can you be so happy? She doctor, is
She is trying to console all the patients in the hospital when she herself is gasping for breath. Doctor Mantapari Albudapati, Asavadri Jeevan and the Katamandi, Swasamutagayan, Pacha Polam, Avala Chirikin the Muham Pratyashira Muham, Doctor Albudapatikal. She said, Doctor, I will not die if God wants me here again to preach more gospel. I will be here. Otherwise, I am ready to pack up and go with him. Ah, Sahodri, you know, the doctor and Yan Marikatilla, Enda Susrusha, you better throw on the Gartam in the Vajan American, Enda Gartha Patati to Nagalian, you better than Neganum, Urikovitam and Nakolatilla, Pache, Enda Susrusha Tirnangil, Enikidilum, Sandoshagarema, I started taking Yanangapo. Do you know what happened? This is day before yesterday. Yesterday, she is totally healed. Her voice has changed. Doctor said, please don't leave the hospital. Go and talk to every patient. You are more effective than any medication we are giving. രോഗം സൗഖ്യമായി പ്രശ്നങ്ങളെല്ലാം മാറി ഇപ്പൊ ഡോക്ടർമാർ പറയുന്നത് നീ സൗഖ്യമായാൽ ഇവിടുന്ന് പോകരുത് ഇതുപോയി എല്ലാരോടും പറഞ്ഞ് മരുന്നല്ല നിന്റെ അകത്തുള്ള വിശ്വാസമുണ്ടല്ലോ അതാണ് മരുന്നിനേക്കാൾ ശക്തിയുള്ളത് നീ ഓരോ ബെഡിലും ചെന്നത് പറഞ്ഞു Oh, she said, I am going to go and preach this gospel. I am going to work among the COVID patients. I am going to go with Jesus and tell them about the living hope. I was gasping. I can send you both the messages. One, when she's crying for the breath. The second, she's saying, no, I have a higher hope, and that is Jesus. Sahodari parnu ida njan ini ee covidinal kashtapadunnavarude idayilekku njan iniyum povan povanu kristuvil idilum valiya pratyashayundu njan parayan pogiyanu enikku aa sahodari aicha rendu message ente kayil undu swasam vidan buddhimuttikonde paranja message illa kartavinu vendi njan ini odu vannu paranja message rendu ente phone il undu we have this medicine and we are sleeping at home we have this hope which is needed for the world But we are compromising and saying, as long as me and my family are happy, I'm not going out. നമ്മുടെ കയ്യിൽ ഈ ഔഷധം ദിവ്യ ഔഷധം ഇരിക്കില്ല. ലോകം ഇന്ന് ഇതിന് ഔഷധം കണ്ടുപിടിക്കാതിരിക്കുമ്പോൾ ഈ ലോകത്തിലെ വിടുതലിന്റെയും നിത്യത വരെ കൊണ്ടുപോകുന്ന ഔഷധം എന്റെ നിങ്ങളുടെ കയ്യിൽ വെച്ചോണ്ട് എനിക്കും എന്റെ വീടിനും കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ തൃപ്തരായിരിക്കും. Let us pray. നമുക്ക് പ്രാർത്ഥിക്കാം. Father, I pray in the name of Jesus, give us the mind of Christ. ക്രിസ്തുവിന്റെ മനസ്സ് ഞങ്ങൾക്ക് തരണം. Holy Spirit, you are living in us. Help us to be walking aligned with you always, abiding in you always. കർത്താവേ നിന്നിൽ എപ്പോഴും വാസം ചെയ്തുകൊണ്ട് നിന്നിൽ വസിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ കൂടെ നിങ്ങളുടെ സാക്ഷിയാവുവാൻ ഞങ്ങളെ സഹായിക്കും. Help us to focus our mind for the purpose that God has sent us to this earth. കർത്താവെ ഞങ്ങളെ ഈ ഭൂമിയിലേക്ക് കർത്താവ് അയച്ച ഉദ്ദേശം നിവർത്തിക്കുവാൻ ഞങ്ങളെ ഉപയോഗിക്കുന്നു. Let not our focus be of what we can get out of preaching the gospel. Let our focus be what can we give more to Jesus to preach the gospel. ഈ സുവിശേഷം അറിയിച്ചാൽ ആ സുവിശേഷം വഴി ഞങ്ങൾക്ക് എന്തുണ്ടാക്കാം എന്ത് ലാഭം ഉണ്ടാക്കാം എന്ത് കിട്ടുമെന്നുള്ള ചിന്ത ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റണമേ ഈ സുവിശേഷം എത്ര പേർക്ക് കൊടുക്കാം എത്ര പേർക്ക് നൽകാം എന്തെല്ലാം നൽകി കൊടുക്കാം എന്ന് ഞങ്ങളുടെ ഹൃദയത്തെ മാറ്റി ഫാദർ ഐ പ്രേ ഫോർ എവറി സിക്ക് ബോഡി എവറി വൺ ഹു ഈസ് ഇൻ ചലഞ്ച് ബി ഹീൽഡ് ഇൻ ജീസസ് നെയിം ഈ സമയത്ത് ഏതെങ്കിലും ശാരീരിക പ്രശ്നത്തിലായിരിക്കുന്ന മുഴുവൻ പേരെയും യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു എവറി ട്യൂമേഴ്സ് വാനിഷ് എവറി ക്യാൻസർ ബി ഹോൾ എവറി ചലഞ്ച് ഗോ ബിക്കോസ് ജീസസ് ഹാസ് പെയ്ഡ് ദ പ്രൈസ് ഓൺ ദ ക്രോസ് എല്ലാ മുഴകളും അപ്രത്യക്ഷമാകട്ടെ എല്ലാ ക്യാൻസറുകളും സൗഖ്യമാകട്ടെ എല്ലാ രോഗങ്ങളും യേശു ക്രിസ്തു കാൽവറിയിൽ വില കൊടുത്തതിനാൽ ഇപ്പോൾ വിടുതലാകും വി പ്രേ ദാറ്റ് ദ കോവിഡ് സിറ്റുവേഷൻ ഇൻ ദ ഹോൾ വേൾഡ് വിൽ ബി സ്വിച്ച്ഡ് ഓഫ് Pray that the glory of God will come and deliver the whole world out of this challenge. കർത്താവേ ഇപ്പോഴത്തെ കോവിഡ് പ്രതിസന്ധിയിൽ നിന്ന് മുഴുവൻ ലോകവും മാറട്ടെ സ്വിച്ചിട്ടതുപോലെ അത് നിൽക്കുക മാത്രമല്ല ഈ സിറ്റുവേഷൻ വഴി ലോകം മുഴുവൻ 800 കോടി ജനങ്ങളും
കർത്താവിനെ അറിയുവാനുള്ള വഴി ഒരുക്കണം. We pray for all those who are celebrating their birthday. We are wedding anniversary. We pray that they will be blessed. Birthday ullavar adu pole kartave wedding anniversary ullavar avarellam anugrahikkapadu. We give you all the glory. Ella mahathvam kartavinu tharu. In Jesus name we pray. Yesuvin naamathil prarthikkunnu. Amen. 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 Amen.